ഒരിക്കലും മറക്കാനാകാത്ത അതിക്രമങ്ങളെക്കുറിച്ചും അതിനുശേഷം ജീവിതത്തിൽ നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെക്കുറിച്ചും ആദ്യമായി നടി ഭാവന തുറന്നു പ്രതികരിച്ചു. വനിതാ ദിനവുമായി ബന്ധപ്പെട്ട് മുതിർന്ന മാധ്യമ പ്രവർത്തക ബർഖ ദത്തുമായി നടത്തിയ വി ദ വിമൻ ഓഫ് ഏഷ്യ എന്ന പരിപാടിയിലാണ് ഭാവനയുടെ പ്രതികരണം. കേസിൽ നിയമ നടപടി തുടരുകയും കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നതുകൊണ്ടും താൻ നേരിട്ട അതിക്രമവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ വെളിപ്പെടുത്താനാവില്ലെന്ന് ഭാവന പറഞ്ഞു. നേരിട്ട അതിക്രമം ജീവിതത്തെ മാറ്റിമറിച്ചു. അച്ഛൻ ജീവിച്ചിരുന്നു എങ്കിൽ എനിക്കിത് സംഭവിക്കില്ലായിരുന്നു എന്നുൾപ്പെടെ ചിന്തിച്ച സമയമായിരുന്നു അത്. പലപ്പോഴും സ്വയം കുറ്റപ്പെടുത്തി എന്റെ തെറ്റായിരുന്നു എനിക്ക് സംഭവിച്ചതിന് കാരണം എന്നുപോലും തോന്നിയ കാലമായിരുന്നു അത് എന്നും ഭാവന പറഞ്ഞു. 2018 ഫെബ്രുവരിയിൽ നടന്ന സംഭവത്തിൽ വിചാരണ ആരംഭിക്കുന്നത് 2020 15 ദിവസമായിരുന്നു കോടതിയിൽ എന്നെ വിസ്തരിച്ചത്. അതിന്റെ അവസാന ദിവസം ഞാൻ തിരിച്ചറിഞ്ഞു ഞാൻ ഒരു ഇരയല്ല മറിച്ച് അതിജീവിതയാണെന്ന്. അങ്ങനെ അതെന്നെ ബോധ്യപ്പെടുത്തുകയായിരുന്നു. 2017 ഈ സംഭവത്തിന് ശേഷം നിരവധി പേർ എന്നെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നു. പക്ഷേ മറുഭാഗത്ത് മറ്റൊരു ഗ്രൂപ്പുണ്ടായിരുന്നു. അവർ വളരെ ലാഘവത്തോടെ എന്നെ പറ്റി ചാനലുകളിൽ സംസാരിച്ചു. അവർക്കെന്നെ അറിയുക പോലും ഉണ്ടായിരുന്നില്ല. അവൾ അങ്ങനെ ചെയ്യരുതായിരുന്നു, രാത്രി സഞ്ചരിക്കരുതായിരുന്നു എന്നെല്ലാമാണ് അവർ പറയുന്നത്. പിന്നാലെ എനിക്കെതിരെ മോശം രീതിയിൽ PR വർക്കുകൾ നടന്നു. ഞാൻ കൃത്രിമമായി ഉണ്ടാക്കിയ കേസാണ് ഇതെന്ന് പോലും പറഞ്ഞു. അത് വളരെ വേദനാജനകമായിരുന്നു. ഞാൻ കഷ്ണങ്ങളായി നുറുങ്ങിപ്പോയി. ഞാൻ അതിജീവിക്കാൻ ശ്രമിക്കും തോറും ഈ സംഭവങ്ങൾ എന്നെ പിന്നോട്ടു വലിച്ചു. ചിലപ്പോൾ എനിക്ക് അവരോട് വിളിച്ചു പറയണമെന്ന് തോന്നി, എന്നെ അച്ഛനും അമ്മയും അത്തരത്തിലല്ല വളർത്തിയതെന്ന്. ഈ ആരോപണങ്ങൾ എന്റെ കുടുംബത്തെയും അപമാനിക്കുന്നതായിരുന്നു. എന്റെ അഭിമാനം അവർ തട്ടിയെടുത്തു. ഇത്തരം പരാമർശങ്ങളാൽ പിന്നെയും എന്നെ വേദനിപ്പിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തെറ്റായ പല വാർത്തകളും പ്രചരിപ്പിച്ചവരും ഉണ്ടായിട്ടുണ്ടെന്നും കഴിഞ്ഞ 5 യാത്ര ഏറെ കഠിനമായതായിരുന്നു എന്നും ഭാവന തുറന്നു പറഞ്ഞു. കേസ് താൻ കെട്ടിച്ചമച്ചതാണെന്നും ആത്മഹത്യ ചെയ്തുകൂടെ എന്നും പലരും ചോദിച്ചിരുന്നു എന്നും കേസിന് ശേഷം തൊഴിലവസരങ്ങൾ നിഷേധിക്കപ്പെട്ടു. എല്ലാം മതിയായെന്ന് ഒരു ഘട്ടത്തിൽ സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. എന്നാൽ WCC അടക്കം പലരും ഒപ്പം നിന്നു. ആഷിഖബു, പൃഥ്വിരാജ്, ജയസൂര്യ എന്നിവരടക്കം പലരും അവസരങ്ങൾ വാഗ്ദാനം ചെയ്തിരുന്നു. ഷാജി കൈലാസ്, ഭദ്രൻ, ജിനു എബ്രഹാം എന്നിവരും ഒപ്പം നിന്നു. പ്രതിസന്ധിയിൽ ഒപ്പം നിന്നവർക്ക് ഭാവന നന്ദി അറിയിച്ചു. തിരിച്ചു വരാൻ ഭയമായിരുന്നുവെന്നും ഭാവന പറയുന്നു. ഒന്നും സംഭവിക്കാത്തതുപോലെ പെരുമാറാൻ സാധിക്കില്ല എന്നതായിരുന്നു കാരണം. വിചാരണയുടെ 15 ഏറെ കഠിനമായിരുന്നു. താൻ പൂർണമായും ഒറ്റപ്പെടൽ അനുഭവിച്ചു. ഇത് തന്റെ മാത്രം പോരാട്ടമാണ്. ഇനിയും പോരാടും. എനിക്കെന്റെ മാന്യത തിരിച്ചു കിട്ടണം. വ്യക്തിപരമായി ഇപ്പോഴും ഭയത്തിലാണ്. പക്ഷേ അത് എന്തിനെന്ന് കൃത്യമായ ഉത്തരമില്ലെന്നും ഭാവന കൂട്ടിച്ചേർത്തു. And I was not on social media during that time, luckily. I think so that that personal attack, maybe I got that toxicity of bullet, I don't know. 5 varshathine sheshamana bhavana maunam vedinju podumadhyathil adikramathe kuriche samsarikkan orungiyathu. Nammal ingeneyulla streekale kandittilla. ഞാൻ ഇവിടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് മുന്നിലേക്ക് പിന്നെയും കസേര വലിച്ചിടുന്ന തിരിച്ചു വരവുകളെ നമ്മൾ അനുഭവിച്ചിട്ടില്ല. എത്രയോ അധികം സ്ത്രീകൾ കുഴിച്ചുമൂടപ്പെട്ട, നിശബ്ദമാക്കപ്പെട്ട, വെറും സ്ഥലനാമങ്ങൾ മാത്രമായി അറിയപ്പെട്ട, ആഘോഷിക്കപ്പെട്ട, അപ്രത്യക്ഷപ്പെട്ട അനീതിയുടെ മുന്നിലേക്കാണ് ഭാവന വന്നിരുന്നു വർത്തമാനം പറയുന്നത്. ഒന്നിച്ചു നിന്ന് ആക്രമിക്കുമ്പോഴും ഈ പോരാട്ടം ഭാവനയ്ക്ക് വേണ്ടി മാത്രമല്ല, ഞാൻ ഇരയല്ല അതിജീവിതയാണ് എന്ന് കാലത്തിന്റെ മുഖത്ത് നോക്കി ഭാവന പറയുന്നു. ഞാൻ മാറി നിൽക്കേണ്ടവളോ മാറ്റി നിർത്തപ്പെടേണ്ടവളോ അല്ലെന്ന് ലോകത്തെ അറിയിക്കുന്നു. തളരാതെ പോരാടുന്നവൾ ഇവളാണ് പെണ്ണ്. ചില സമയങ്ങളിൽ നീതി ഇങ്ങനെയൊക്കെയാണ്.